हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ 13ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. നമ്മള് രണ്ടാമത്തെ യോഗം ഭക്തിയോഗം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത യോഗം ജ്ഞാനയോഗത്തിലേക്ക് കടക്കുന്നു. അതില് ഫസ്റ്റത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് പറയുന്നത്. പുതിയ പുതിയ പേരുകളാണ് ക്ഷേത്രജ്ഞൻ. പഠിക്കാം. ക്ഷേത്രജ്ഞൻ എന്താണ്, ക്ഷേത്രം, ഇതിനൊക്കെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചിട്ടുണ്ടായിരുന്നത്? 12ാമത്തെ അധ്യായം ഭക്തിയോഗം. എങ്ങനെ ഭക്തി ഭഗവാനിലേക്ക് എത്താം, അത് ഓരോ സ്റ്റെപ്പായിട്ട് പഠിച്ചു അല്ലെ? എന്തൊക്കെയാ പറഞ്ഞത് നമ്മളതില്? വ്യക്തിയോഗത്തിൽ ആരാധിക്കുന്നതാണോ അല്ല രീതിയിലാണോ ആരാധിക്കുന്നതാണോ, ഏതാണ് നല്ലതാണോ? വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണോ അതോ പൂർണ്ണ രൂപമായിട്ട്? ഭക്തിയും ഭക്തന്റെ ഗുണങ്ങളെ കുറിച്ച് രണ്ടെണ്ണമായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഭക്തിയും ഭക്തന്റെ ഗുണങ്ങളും. അതെ, ഭക്തിയിലൂടെ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത് എന്നുള്ള 5 കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലെ? ഒന്ന്, നമുക്ക് സ്വമേധയാ തന്നെ നമുക്ക് സ്വമേധയാ തന്നെ നമ്മൾ ചെയ്യുന്ന, ആരും പറയാതെ തന്നെ നമ്മൾ ചെയ്തു പോകുന്നത് ഒന്നാമത്തെ പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്താണ്, നമ്മളത് വളർത്തിയെടുത്തു വരുന്നത്, മറ്റുള്ള നിർദ്ദേശപ്രകാരം വളർത്തിക്കൊണ്ട് വരുന്നത്. മൂന്നാമത്തത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞു. നാലാമത്തത് ഭക്തി ഇല്ലാത്തവർക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട് എന്ത് സാധിക്കും, അതും സാധിക്കാനുള്ള വഴി ഭഗവാൻ പറഞ്ഞത്, 4ാമത്തെ വഴി അല്ലെ? അതായത് നമ്മൾ എന്ത് ചെയ്യുക, കർമ്മത്തിന്റെ ഫലം സമർപ്പിക്കുക. അഞ്ചാമത്തത് ജ്ഞാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുക, ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നതായിട്ട് പറഞ്ഞു. പിന്നെ ഒരു ഭക്തന്റെ ഗുണങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്, നാശരഹിതമാണ്, ഒരിക്കലും നാശമില്ലാത്തതാണെന്ന് പറഞ്ഞിട്ടാണ് അധ്യായം അവസാനിപ്പിച്ചത് അല്ലെ? അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ അധ്യായത്തിൽ കണ്ടത്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടായിരുന്നു അധ്യായത്തില്? ഹരേ കൃഷ്ണ. ഓക്കെ ആണോ? മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് 13ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്തൊക്കെയാണ് അറിയേണ്ടത്? പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി എന്താണ്, പുരുഷൻ ആരാണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്താണ്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതിനെ കുറിച്ചെല്ലാം ആർക്കറിയാൻ ആഗ്രഹമുണ്ട്? അർജുനന് അറിയാൻ ആഗ്രഹമുണ്ട്. പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്താണ്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതിനെ കുറിച്ചെല്ലാം ആരറിയാൻ ആഗ്രഹം പ്രകടിപ്പിക്കാണ്? അർജുനൻ ഇവിടെ അറിയാൻ ആഗ്രഹം പ്രകടിപ്പിക്കാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ
ഏതത്യോ വേത്തി തം പാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. ഭഗവാൻ എന്താ പറയുന്നത്? കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനെ എന്ത് പറയും? ക്ഷേത്രജ്ഞൻ എന്ന് പറയും. അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. എന്തൊക്കെയാണ് ചോദിച്ചത്? പ്രകൃതി എന്താണ്? പുരുഷൻ എന്താണ്? ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയം, ഇതിനെ കുറിച്ചൊക്കെ അറിയാനാണ് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ അതിനെ അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞനെന്നും ഭഗവാൻ ഉത്തരം നൽകാണ്. പിന്നെ പറഞ്ഞു, ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണെന്ത്? ശരീരം എന്ന് പറയുന്നത്. ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയെ ശരീരം എന്ന് പറയുന്നു. അതായത് ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങി കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ 3 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ആദ്യം ക്ഷേത്രം എന്താണെന്ന് പറഞ്ഞു, ക്ഷേത്രജ്ഞൻ ആരാണെന്ന് പറഞ്ഞു, പിന്നെ ശരീരം എന്താണെന്ന് പറഞ്ഞു. അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു, ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. പിന്നെ ആ ഭക്തനായ ജീവാത്മാവിനെ പ്രവർത്തിക്കാനായിട്ടൊരു കർമ്മവേദി ഉണ്ടാവും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്നുള്ളത്. ഒന്നും കൂടി പറയാണ് ഇവിടെ. ശരീരം എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കാനുള്ള പ്രവർത്തന മണ്ഡലം, ജീവാത്മാവിനെ പ്രവർത്തിക്കാനുള്ള പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പോൾ ഇവിടെ പറഞ്ഞത് ശരീരത്തെ ക്ഷേത്രം, ആ ക്ഷേത്രത്തെ കുറിച്ച്, അതായത് ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ആരാണ് ക്ഷേത്രജ്ഞൻ? ശരീരത്തെ കുറിച്ച് ആർക്കാണ് അറിയാൻ സാധിക്കുന്നത്? പരമാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. പിന്നെ വേറെ ആർക്കെങ്കിലും അറിയോ? ജീവാത്മാവിന് അറിയുണ്ടാവോ? ഭഗവാൻ അറിയാലോ. ഭഗവാൻ അറിയാം. പിന്നെ വേറെ ആർക്കറിയാം? വേറെ ആർക്കെങ്കിലും അറിയോ? ജീവാത്മാവിനും അറിയാൻ സാധിക്കും അല്ലെ? അപ്പൊ നമ്മളെ ശരീരത്തെ കുറിച്ച് ജീവാത്മാവിനും അറിയാൻ പറ്റും, പരമാത്മാവിനും അറിയാൻ സാധിക്കും. എന്തുകൊണ്ടാണ് 2 പേർക്കും അറിയാൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാണ്? ശരീരത്തിലുള്ളത് കൊണ്ട്. 2 പേരും എവിടെയുണ്ട്? നമ്മുടെ ഈ ശരീരത്തിന്റെ ഉള്ളില് 2 പേരുണ്ട്. ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പക്ഷെ ഈ 2 പേർക്ക് ഒരു പ്രത്യേകതയുണ്ട്. 2 പേരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രം അറിയാൻ സാധിക്കും അല്ലേ? ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രം അറിയാൻ പറ്റുള്ളൂ. പരമാത്മാവ് ആണെങ്കിലോ എല്ലാവരുടെ ശരീരത്തിലും ആരുണ്ട്? പരമാത്മാവുണ്ട് അല്ലെ? അപ്പൊ പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കും അല്ലെ? ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ആ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ പരമാത്മാവ് എല്ലാവരുടെ ശരീരത്തിലുള്ളത് കൊണ്ട് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് ആർക്കറിയാൻ സാധിക്കും? പരമാത്മാവിന് അറിയാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ ഒരു വൃക്ഷത്തിലിരിക്കുന്ന 2 പക്ഷികളാണ്, ഒരു വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന 2 പക്ഷികളാണ് ഈ ജീവാത്മാവും പരമാത്മാവും എങ്കിൽ ഇവിടെ എന്താ, ഇതിലേതാണ് ജീവാത്മാവ്, ഏതാണ് പരമാത്മാവ്? ഈ 2 പക്ഷികളില് നോക്കിയിരിക്കുന്നത് പരമാത്മാവ്. നോക്കിയിരിക്കുന്നത് പരമാത്മാവ്, ചിറകട്ടടിക്കുന്നത് ജീവാത്മാവ് അല്ലെ? എന്താണ് പറഞ്ഞപ്പോ ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? എല്ലാ സമയത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ജീവാത്മാവിന്റെ സ്വഭാവം. ആ ജീവാത്മാവ് ചിറകിട്ടടിച്ചവിടെ ഫലം കഴിച്ചുകൊണ്ടിരിക്കുന്ന, അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പരമാത്മാവ്, ഈ ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയാണ് ആര്? പരമാത്മാവ്. പരമാത്മാവ് ഈ ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ടാണ് ആരിയ്ക്കുന്നത്? അവിടെ പരമാത്മാവ് ഇരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അതൊരു വൃക്ഷത്തിന്റെ ഒരു കൊമ്പിലിരിക്കുന്ന 2 പക്ഷികളാണ് ഈ ജീവാത്മാവും പരമാത്മാവും. ഈ ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആ പരമാത്മാവായിട്ടുള്ള പക്ഷി
ആ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. സാക്ഷിയാണ് എല്ലാത്തിനും. അപ്പൊ നമുക്കറിയാം നമ്മള് എങ്ങനെയാണ് 3 തരത്തിൽ നമ്മൾ സാക്ഷാത്കാരം പഠിച്ചിട്ടുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും ഭഗവത് സാക്ഷാത്കാരവും. അതിൽ നമുക്കറിയാം ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. ബ്രഹ്മത്തിലൂടെ നമുക്ക് എവിടേക്കാ പോകാൻ സാധിക്കുന്നത്? ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനാണ് സാധിക്കുന്നത്. പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനാണ് സാധിക്കുന്നത്. പരമാത്മാ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരമാണ് ഇത് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. സച്ചിദാനന്ദം അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ആ പരമാത്മാവിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ആ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സച്ചിദാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഒരിക്കലും ആ പക്ഷി എന്ത് ചെയ്യുന്നില്ല? ആ ഭഗവാനെ തിരിഞ്ഞ് നോക്കുന്നില്ല. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയജ്ഞാനം ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയാണ്, എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അപ്പൊ ജീവാത്മാവ് മാത്രമല്ല ക്ഷേത്രജ്ഞൻ, ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം എനിക്കും എന്തറിയാം? ഈ ശരീരങ്ങളെ കുറിച്ചറിയാം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെ നമ്മൾ എന്ത് പറയും? ജ്ഞാനം എന്ന് പറയും. അപ്പൊ ഈ ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞപ്പോ അവിടെ ആരൊക്കെ വരും? ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അപ്പോ ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചും അതായത് ക്ഷേത്രത്തെ കുറിച്ചുമുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനം എന്ന് പറയാം. അപ്പോൾ ഇവിടെ പറഞ്ഞു, നമ്മള് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. പിന്നെ ജ്ഞാനം എന്ന് പറയുന്നത് ഈ ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും അതായത് ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള അറിവിനെ ജ്ഞാനം എന്ന് പറയുന്നു. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ എന്ത് സാധിക്കും? ഭഗവാൻ എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ജീവാത്മാവിനാണെങ്കിലോ സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് വാഴുന്ന ഭഗവാന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണ അറിവുണ്ട്. അപ്പൊ ഭഗവാൻ എന്ത് സാധിക്കും? എല്ലാ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള അറിവ് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ഇനി ആ ശരീരത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. ആ ശരീരം എന്ന് പറയുന്നത് എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? ആ ശരീരത്തിലെ 24 ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തില് നമുക്ക് ഭഗവാൻ പറയുന്നത്. മഹാഭൂത്യാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖ ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. ശ്ലോകം അതിൽ കൊടുത്തിട്ടില്ല, ഞാനത് വായിച്ചതാണ് ഇപ്പൊ ബുക്കിന്ന്. ഇവിടെ പറയുന്നു എന്തൊക്കെയാണ്? 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ എന്തൊക്കെയാണ് നമ്മള് ഈ ശരീരം എന്ന് പറഞ്ഞാല് എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്നാണ് പറയുന്നത്. ഇത് ഇപ്പുറത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് എന്ത് പറയുന്നത്? കർമ്മക്ഷേത്രം അല്ലെങ്കിൽ ശരീരം എന്ന് പറയുന്നത്. ആ 24 ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഒന്നാമത് പറയുന്നത് പഞ്ചമഹാഭൂതങ്ങൾ. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതാണ് പഞ്ചമഹാഭൂതങ്ങള്, 5 എണ്ണം. പിന്നെ വന്നിട്ട് മൂന്നാമത്തെ പാരഗ്രാഫിൽ നോക്കാം.
പിന്നെ വന്നിട്ട് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം: കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ അടുത്തതായിട്ട് കർമ്മേന്ദ്രിയങ്ങൾ: ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. 5 എണ്ണം കർമ്മേന്ദ്രിയങ്ങൾ. അപ്പൊ ഇപ്പൊ 3 എണ്ണം പറഞ്ഞു നമ്മള്. ഒന്ന് പഞ്ചമഹാഭൂതങ്ങള്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ വന്നിട്ട് ജ്ഞാനേന്ദ്രിയങ്ങള്, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ വന്നിട്ട് കർമ്മേന്ദ്രിയങ്ങള് ഏതൊക്കെയാണ്? ശബ്ദം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നെ വന്നിട്ട് ലാസ്റ്റത്തെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഇന്ദ്രിയ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അത് ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ എത്ര എണ്ണായി? 20 എണ്ണായി അല്ലെ? പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള് 5 എണ്ണം വെച്ചിട്ട് 20 എണ്ണം. പിന്നെ വന്നിട്ട് മിഥ്യാഹങ്കാരം, പിന്നെ ബുദ്ധി, പിന്നെ പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, അതായത് ത്രിഗുണങ്ങൾ. അപ്പൊ മിഥ്യാഹങ്കാരം, ബുദ്ധി, 3 ഗുണങ്ങളും, പിന്നെന്താണ്? മനസ്സ്, ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. അപ്പൊ മനസ്സ്. അങ്ങനെയാണ് 24 ഘടകങ്ങൾ വരുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇങ്ങനെയാണ് എന്ത്? 24 ഘടകങ്ങൾ. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെ നമുക്ക് എന്ത് പറയാം? ക്ഷേത്രം എന്ന് പറയാനായിട്ട് സാധിക്കും. 24 ഘടകങ്ങളാണ് അടങ്ങിയിട്ടുള്ളതാണ് എന്ത്? നമ്മൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ശരീരത്തിന്, ഈ ക്ഷേത്രത്തിന് പല മാറ്റങ്ങളിലൂടെ, 6 വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. എന്തൊക്കെയാണ്? ജനനം സംഭവിക്കുന്നു, വളർച്ച സംഭവിക്കുന്നു, സ്ഥിതി നിലനിൽക്കുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു, ക്ഷയം നേരിടുന്നു, മരണം സംഭവിക്കുന്നു. ഈ 6 വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് എന്ത്? നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. പക്ഷെ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ എന്താണ്? ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ. ജീവാത്മാവായാലും പരമാത്മാവായാലും ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. അപ്പോ ഈ ഏതൊക്കെയാണ് 24 ഘടകങ്ങൾ എന്നൊന്നും കൂടി പറയാം. ഏതൊക്കെയാണ്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ വന്നിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ വന്നിട്ട് കർമ്മേന്ദ്രിയങ്ങൾ, കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങൾ, ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നെ വന്നിട്ട് ഇന്ദ്രിയ വിഷയങ്ങൾ, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അല്ലെങ്കിൽ പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ. അതാണ് 24 ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? ജ്ഞാനത്തെ കുറിച്ച് പറയാണ്. എന്താണ് ജ്ഞാനം എന്നാണ് പിന്നെ അർജുനൻ ചോദിച്ചത്. അപ്പൊ ഭഗവാൻ അടുത്തത് എന്താണ് ജ്ഞാനം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിലൂടെ. ശ്ലോകം അതും പറഞ്ഞിട്ടില്ല, ഞാനത് വായിക്കാം. അമാനിത്വമതം ഭീത്വ അഹിംസ ശാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മാവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തീരനഭിഷ്വങ്ക പുത്രദ്വാരാ ഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യലോകേന ഭക്തിരവ്യാഭിചാരിണി വിവിക്തദേശസേവിത്വം അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യതഃ. എന്തൊക്കെയാണ് അപ്പോ അവിടെ പറയുന്നു? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ജ്ഞാനം എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് പറയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? വിനയം. ഫസ്റ്റ് എന്താ പറഞ്ഞത്? വിനയം. വിനയം ഉണ്ടാവുക, ഗർവില്ലായ്മ, ഗർവില്ലാതിരിക്കുക, അഹിംസ, പിന്നെ വന്നിട്ട് ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, പിന്നെന്ത് വേണം? ശുചിത്വം പാലിക്കുക,
സ്ഥൈര്യം. സ്ഥൈര്യം എന്ന് വെച്ചാല് നമുക്ക് ആത്മീയമായ ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു ദൃഢനിശ്ചയം, അതാണ് സ്ഥൈര്യം. ആത്മസംയമനം പാലിക്കുക. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് എന്തുണ്ടാവണം? ആസക്തി ഇല്ലാതിരിക്കുക, അനാസക്തനായിരിക്കണം നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ. പിന്നെ നമുക്ക് എന്ത് പാടില്ല? മിഥ്യാഹംഭാവം പാടില്ല. മിഥ്യാഹങ്കാരം എന്ന് വെച്ചാല് നമ്മൾ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് അഹങ്കരിക്കുക. അതായത് മിഥ്യാഹങ്കാരം, നമ്മൾ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഹങ്കരിക്കുക. അതായത് നമ്മളതായിട്ട് ഇവിടെ ഒന്നുമില്ല, എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് നമ്മളാണ് എല്ലാത്തിന്റെ ഉടമസ്ഥനെന്ന്. അതാണ് എന്ത്? മിഥ്യാഹങ്കാരം. അതില്ലാതിരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. നമുക്കറിയാം ഈ ജന്മ മൃത്യു ജരാവ്യാധികളൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാവുക. വൈരാഗ്യം ഉണ്ടാവുക വെച്ചാൽ നമുക്ക് എന്താണ്? ഭൗതികമായ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളോട് നമ്മൾ അതിൽ നിന്നും അകൽച്ച വരാം, പിന്മാറുക. അതാണ് വൈരാഗ്യം. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അതായത് നമ്മളെ വീട് ഉപേക്ഷിക്കാനല്ല നമ്മൾ പറയുന്നത്, നമ്മളെ വിരക്തി ഉണ്ടാകുക എന്ന് പറയുന്നത് അവരോട് സ്നേഹമില്ല എന്നുള്ളതല്ല. അതായത് നമുക്ക് എന്താ ഉണ്ടാവേണ്ടത്? അവരോട് നമ്മളെ ആധ്യാത്മിക പുരോഗതി ആണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് അവരോടുള്ള ഒരു മമത കുറയ്ക്കാന്ന് പറയില്ല, അല്ലെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു, പക്ഷെ നമുക്ക് ഒന്നിനോടും എന്തില്ല? നമ്മൾ അതിനോടൊന്നും കൂടുതൽ അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുക. അതാണ് അതിൽ നിന്നുള്ള മുക്തി എന്ന് പറയുന്നത്. സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത. സുഖം വന്നാലും ദുഃഖം വന്നാലും അതൊരുപോലെ കാണാം. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഭഗവാനില് സ്ഥിരമായിട്ടുള്ള നിഷ്കളങ്കമായ ഭക്തി. ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അത്തരത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു ആഗ്രഹം. പിന്നെ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക. ഭൗതികമായ ആഗ്രഹങ്ങളുള്ള വ്യക്തികളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. അതായത് ഭക്തന്മാരുമായിട്ടുള്ള സംഘത്തിലേക്ക് കൂടുതൽ നമുക്ക് താല്പര്യം ഉണ്ടാവുക. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. തത്വചിന്തയിലൂടെ അനിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. ഇതെല്ലാം എന്താണ്? ജ്ഞാനമാണ്. ഇതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്തിൽ വരുന്നതാണ്? ജ്ഞാനത്തിൽ വരുന്നതാണ്. ഇതല്ലാത്തതെല്ലാം എന്തിനെ കുറിച്ച് പറയും? ഇതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അനുഭവിക്കുന്ന ഒരു ക്ലേശമാണ് എന്ത്? ഈ ജന്മ മൃത്യു ജരാവ്യാധി. ഈ ഭൗതിക ലോകത്തിലുള്ളവർക്ക് എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. നമുക്ക് ജനിക്കുന്നുണ്ട്, നമ്മൾ മരിക്കുന്നുണ്ട്, ജരാനരകൾ ബാധിക്കുന്നുണ്ട്, അസുഖങ്ങൾ പിടിപെടുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എവിടെ ഉണ്ടാവും? ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഭൗതിക ലോകത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? ജരാനരകൾ ബാധിക്കും. ഈ ഭൗതിക ലോകത്തിൽ എവിടെയായാലും, ബ്രഹ്മലോകം തൊട്ടുള്ള ഏത് ലോകത്തിലും എന്തുണ്ട്? ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. ജനനം സംഭവിക്കുന്നു, മരണം സംഭവിക്കുന്നു, ജരാനരകൾ ബാധിക്കുന്നു, അസുഖങ്ങൾ സംഭവിക്കുന്നു. നാലും നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കും. നമ്മളിപ്പോ നല്ലൊരു സമയത്ത്, അതായത് നമ്മൾ ആ ശരീരത്തിന്റെ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു പറഞ്ഞില്ലേ? ആ ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. ശരീരം വളരുന്നു, അതിന് നമ്മൾ പറഞ്ഞു. പിന്നെ അതിനുശേഷം എന്താ പറഞ്ഞത്? 6 വിധത്തില് ജനനം സംഭവിക്കുന്നു, വളർച്ച സംഭവിക്കുന്നു, സ്ഥിതി നടക്കുന്നു, പ്രത്യുൽപാദനം, പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ഷയം, മരണം. അപ്പൊ ഇങ്ങനെ ഓരോ സ്റ്റേജസിനനുസരിച്ച് നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? നമ്മളെ ശരീരത്തിന് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് എന്ത്? ശൗചം എന്ന് പറയുന്നത്. അപ്പൊ അതില് ഒരു പോയിന്റ് ആണ് എന്ത് പറഞ്ഞത്? ശൗചത്തെ കുറിച്ച് പറഞ്ഞത്. അതില് പറയുന്നു, ശൗചം എന്ന് പറഞ്ഞാൽ നമുക്ക് ആധ്യാത്മിക പുരോഗതിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ത്? ഈ ശൗചം എന്ന് പറയുന്നത്. ഇത് 2 തരത്തിലുണ്ട്, ബാഹ്യമായിട്ടുള്ളതും ആന്തരികമായിട്ടുള്ളതും. 2 തരത്തില് ശൗചം പറയാം, ബാഹ്യമായതും ആന്തരികമായിട്ടുള്ളതും, അല്ലെങ്കിൽ ആഭ്യന്തരമായിട്ടുള്ളത്. ബാഹ്യ ശൗചം നമുക്ക് എങ്ങനെ ചെയ്യാം? കുളിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരം വൃത്തിയാക്കി സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ആന്തരമായിട്ടുള്ള ശൗചത്തിന് നമ്മൾ എന്ത് ചെയ്യണം? നിരന്തരം ഭഗവാനെ സ്മരിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപമാണ് ഉപാധികൾ. അപ്പൊ ആന്തരികമായിട്ടുള്ള ശൗചത്തിന് നിരന്തരമായിട്ടുള്ള ഭഗവാന്റെ സ്മരണയും നാമജപമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ നമുക്ക് ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും.
ഇപ്പൊ നമുക്ക് ശൗചം ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ്. ആന്തരികമായിട്ടുണ്ട്, ബാഹ്യമായിട്ട്. ആന്തരികമായ ശൗചം ഹരേ കൃഷ്ണ നാമജപം കൊണ്ടും ഭഗവാന്റെ സ്മരിച്ചുകൊണ്ടും നമുക്ക് സാധിക്കും. ബാഹ്യമായത് നമ്മൾ എന്തിലൂടെ തന്നെ ശരീരം വൃത്തിയാക്കുന്നില്ല, കുളി കൊണ്ട് നമുക്ക് സാധിക്കും. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മുൻജന്മത്തിലെ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് ഈ പ്രക്രിയ കൊണ്ട് നമുക്ക് സാധിക്കും. ഭഗവാന്റെ നാമജപം കൊണ്ട് സാധിക്കും നമുക്ക്. സർവേന്ദ്രിയാ ഗുണാഭാസം സർവേന്ദ്രിയാ വിവർജിതം അസക്തം സർവപൃച്ഛൈവ നിർഗുണം ഗുണഭോക്ത്യച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ആര്? പരമാത്മാവ് എന്ന് പറഞ്ഞ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഒന്നിനോടും എന്തില്ല? ആസക്തിയില്ല. പിന്നെ ത്രിഗുണങ്ങളുടെ നാഥൻ ആരാണ്? അതും ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഈ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഭഗവാൻ ഗുണങ്ങളുടെ യജമാനനായാലും ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ്. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണെങ്കിലും ഭഗവാൻ ഒരിക്കലും ഇതിനോട് ആസക്തിയില്ല, അനാസക്തനാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. ജ്യോതിഷാമപി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. അപ്പൊ എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് ആര് തന്നെയാണ്? അത് ഭഗവാൻ തന്നെയാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെ. അപ്പൊ നമ്മുടെ തമസിനെ, ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും ഭഗവാനാണ്, അറിവും ഭഗവാനാണ്. അറിവിന്റെ ലക്ഷ്യവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷൻ തന്നെയാണ്. എന്ത്? എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുക. അപ്പൊ എല്ലാവരും അറിയുന്നതും അറിയേണ്ടതും അറിവും എല്ലാം ആര് തന്നെ? എല്ലാവരുടെ ലക്ഷ്യവും ആര് തന്നെയാണ്? ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്നെയാണ്. പിന്നെ മാത്രമല്ല എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് അതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. പുരുഷ പ്രകൃതി സ്തോഹി ഭുക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംകസ്യ അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയില് ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതിയാണ് ആര് കൈക്കൊള്ളുന്നത്? ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. അങ്ങനെ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? പ്രകൃതിയുടെ ഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിലെ ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരും. അതായത് ഇപ്പൊ നമ്മള് ജീവാത്മാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റേതുപോലെ കുറെ ഗുണങ്ങൾ ആർക്കുണ്ട്? ജീവാത്മാവിനുണ്ട്. പക്ഷേ ജീവാത്മാവിന്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പറഞ്ഞു പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു? നിർഗുണനാണെന്ന് പറഞ്ഞു. ഭഗവാൻ നിർഗുണനാണ്. ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ സ്വാധീനിക്കുന്നില്ല. പക്ഷെ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ ആരെ സ്വാധീനിക്കും? അതുവരെ ജീവാത്മാവ് എങ്ങനെയാണ്? ജീവാത്മാവും അതേപോലെ തന്നെയാണ്. ജീവാത്മാവിനും സച്ചിദാനന്ദനാണ് ജീവാത്മാവ്, എല്ലാതും അങ്ങനെ. പക്ഷെ ഈ പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ ആരെ സ്വാധീനിക്കും? ജീവാത്മാവിനെ സ്വാധീനിക്കും. അതുവരെ ജീവാത്മാവും പരിശുദ്ധനാണ്. പക്ഷെ പ്രകൃതിയിലേക്ക് വരുമ്പോൾ ജീവാത്മാവിനെ ഈ ഗുണങ്ങൾ സ്വാധീനിക്കും. കാരണം പ്രകൃതിയുടെ സ്വഭാവമാണിത്. ഈ 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞ ഭൗതിക പ്രകൃതിയുടെ സ്വഭാവമാണ്. ആ ഭൗതിക പ്രകൃതിയുടെ സ്വഭാവങ്ങള് ജീവാത്മാവിനെ സ്വാധീനിക്കും. അപ്പൊ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിക്കുന്നത്, ജീവാത്മാവിനെ സ്വാധീനിക്കുന്നത്, അതനുസരിച്ചിട്ടുള്ള ജീവിത രീതിയാണ് പിന്നെ ആര് കൈക്കൊള്ളുന്നത്? ആ ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. അപ്പൊ അതിനനുസരിച്ചാണ് ജീവാത്മാവ് ഏതെങ്കിലും ഒരു യോനിയില് ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതിനനുസരിച്ച് പിറവിയെടുത്ത് പിന്നെ പ്രവർത്തികൾ ചെയ്തു കൊണ്ടുപോകുന്നത്. അപ്പൊ അത് ഒരു മനുഷ്യനാകാം, മൃഗങ്ങളാകാം, പക്ഷികളാകാം, ജലജന്തുക്കളാകാം, കരയിൽ ജീവിക്കുന്നതാകാം. 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ഇതിൽ ഏതിൽ വേണമെങ്കിലും വന്നിട്ട് ആർക്ക് ജന്മമെടുക്കാം? ഈ ജീവാത്മാക്കൾക്ക് ജന്മമെടുക്കാം. ഏത് ശരീരത്തിൽ വന്നിട്ടും ജന്മമെടുക്കാം. ഈ 84 ലക്ഷത്തിലെ ഏതിൽ വേണമെങ്കിലും വന്നിട്ട് ജന്മമെടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
അപ്പൊ ചിലപ്പോ ഒരു മനുഷ്യനായിട്ട് ജന്മമെടുത്ത ഒരു വ്യക്തിക്ക് മൃഗമായിട്ടും പിന്നെ ജന്മമെടുക്കാം. ഒരു മൃഗമായിട്ട് ജന്മമെടുത്ത വ്യക്തിക്ക് ആരായിട്ടും മാറാം? മനുഷ്യനായിട്ട് മാറാം. ഒരിക്കലും നമുക്ക് മനുഷ്യജന്മം ലാസ്റ്റ് ജന്മമാണെന്നോ അല്ലെങ്കിൽ ഒരു മൃഗജന്മം ലാസ്റ്റ് ജന്മമാണെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്? ആ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് നമുക്ക് വീണ്ടും ഒരു മൃഗത്തിന്റെ ശരീരത്തിലേക്ക് പോകാനും സാധിക്കും. മൃഗത്തിലിരിക്കുന്ന ആ ജീവാത്മാവിന് മനുഷ്യന്റെ ശരീരത്തിലേക്ക് വരാനും സാധിക്കും. അപ്പൊ ഇതൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, ചിലപ്പോൾ മനുഷ്യനാകാം, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായിരിക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവാത്മാവ് കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനമാണെന്നതാണ് സത്യം. അപ്പോൾ പറയുന്നത് ഭൗതിക തൃഷ്ണയുടെ നമ്മുടെ ഈ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ജീവാത്മാവിന് ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോ ദേവനായിട്ട് ജന്മമെടുക്കാം, ചിലപ്പോ മനുഷ്യനാകാം, ചിലപ്പോ വന്യമൃഗമാകാം, പക്ഷിയാകാം, പുഴുവാകാം, ജലജന്തുവോ പുണ്യാത്മാവോ മൂട്ടയായിട്ട് പോലും ആർക്ക് പിറക്കാം? ജീവാത്മാവിന് പിറക്കാം. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഏത് രൂപം എടുത്താലും ജീവാത്മാവ് വിചാരിക്കുന്നത് എന്താണ്? താനാണ് എല്ലാത്തിന്റെയും ആധിപത്യം, തനിക്കാണ് ഇതിന്റെ എല്ലാം ആധിപത്യം എന്ന് ജീവാത്മാവ് കരുതുന്നു. പക്ഷെ ശരിക്കും എന്താണ്? ഭൗതിക പ്രകൃതിയുടെ തിരുഗുണങ്ങൾക്ക്, ഭൗതിക പ്രകൃതിക്ക് അധീനനാണ് ഇതെല്ലാം എന്നുള്ളത് സത്യം. പക്ഷെ അത് ജീവാത്മാവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. യ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായിട്ട് അറിഞ്ഞവർക്ക് നിശ്ചയമായി മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പ്രകൃതിയുടെ ഗുണങ്ങളെ കുറിച്ച്, ഇത് തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലായവർക്ക് പിന്നെ എന്തുണ്ടാവില്ല? അവർക്ക് മോക്ഷം ലഭിക്കുന്നു മാത്രമല്ല, അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലെ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ എന്തൊക്കെ മനസ്സിലാക്കണം? പ്രകൃതിയെ കുറിച്ച് അറിയണം, പ്രകൃതിയുടെ ഗുണങ്ങളെ കുറിച്ച് അറിയണം, ജീവാത്മാവിനെ കുറിച്ച് അറിയണം, ഇവ തമ്മിലുള്ള അന്യോന്യ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുന്നവർക്ക് അവരുടെ അവസ്ഥ എന്തൊക്കെയായാലും ശരി, പിന്നെ അവർക്ക് വീണ്ടും എന്ത് വരില്ല? വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. പ്രകൃതിയെ കുറിച്ചും പ്രകൃതിയുടെ ഗുണങ്ങളെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഇത് തമ്മിലുള്ള അന്യോന്യ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും അവർക്കൊരു ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തദാത്മാന അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. പ്രകൃതി സഹജങ്ങളായിട്ടുള്ള, പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ഇതെല്ലാത്തിനും കാരണം ആരാണ്? ആ ശരീരമാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആത്മാവൊന്നും ചെയ്യുന്നില്ല. അതായത് ഈ പ്രകൃതിയുടെ ഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. നമ്മൾ ആ കുതിരകളിൽ കയറി പോകുന്ന ആത്മാവിന് ഓർമ്മയുണ്ടല്ലോ അല്ലെ? കാരണം ആത്മാവിന്റെ ആഗ്രഹം എവിടേക്ക് പോകാനാണ്? വേറൊരു സ്ഥലമാണ്. പക്ഷെ കുതിരകൾ കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? വേറൊരു സ്ഥലത്തേക്കാണ്. കാരണം ആത്മാവ് വിചാരിച്ച സ്ഥലത്തേക്കല്ല ആത്മാവിന് പോകാൻ സാധിക്കുന്നത്. അപ്പൊ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. എല്ലാം ചെയ്യുന്നത് ആരാണ്? ഈ പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ശരീരമാണ് പ്രവർത്തിക്കുന്നത്. ആ ഇന്ദ്രിയങ്ങൾ അനുസരിച്ചാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം വരുത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എപ്രകാരമാണോ സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത്, അതേപോലെ തന്നെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നത്. അപ്പൊ ശരീരത്തിന് അവബോധം നൽകുന്നത് ആരാണ്? ജീവാത്മാവാണ്. നമുക്കറിയാം, ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? അതിന്റെ സത്ത പോയി എന്ന് പറയും. ചത്തുപോയി എന്ന് പറയുന്നതാണ്. സത്ത പോയി എന്ന് പറഞ്ഞത് എന്തായി? ചത്തുപോയി എന്നായി. അപ്പോ ആ സത്ത ഇല്ലാതാകാണ് ചെയ്യുന്നത്. ആത്മാവ് ആ സത്തയാണ്, അത് ആ ശരീരത്തിന്റെ സത്ത ഇല്ലാതാകാണ്. അപ്പോ അതിന്റെ അവബോധം ഇല്ലാതാകാണ്. അപ്പൊ ഇവിടെ അവബോധം എന്ന് പറയുന്നത്
അവബോധം കൊണ്ട്, ആ ശരീരത്തിന് അവബോധം കൊണ്ട് പ്രകാശമാനമാക്കുന്നത് ആരാണ്? ജീവാത്മാവാണ്. സൂര്യൻ എപ്രകാരമാണോ ഈ പ്രപഞ്ചത്തിലെ വെളിച്ചം പരത്തുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ആ അവബോധം എങ്ങനെയായിരിക്കും വരുന്നത്? നമ്മുടെ ഈ ഗുണങ്ങളുടെ സ്വാധീനത്തിനനുസരിച്ചാണ് ആ അവബോധം നമുക്ക് സംഭവിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ ആ കത്തി ആ കള്ളൻ എന്തിനു വേണ്ടി ഉപയോഗിക്കും? കള്ളൻ അതിന് ഒരാളുടെ ജീവൻ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കും. പക്ഷെ നേരെ മറിച്ച് ഒരു ഡോക്ടറുടെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാലോ ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കും അത്. അപ്പൊ രണ്ടുപേരുടെ അവബോധവും വ്യത്യസ്തമാണ്. കാരണം നമ്മൾ എന്താണോ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത്. നമ്മള് ആ ഒരു കത്തി കള്ളന്റെ കയ്യിൽ കിട്ടിയത് ജീവൻ കളയാൻ വേണ്ടി, ജീവൻ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഡോക്ടർ ആണെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പൊ ഈ അവബോധം എന്ന് പറയുന്നത് ഓരോരുത്തരും എങ്ങനെയായിരിക്കും? അത് വ്യത്യസ്തമായിരിക്കും. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവൻ, അതായത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തെക്കുറിച്ച് അറിയാം, ശരീരത്തെക്കുറിച്ചും പിന്നെ അതിനറിയുന്നവനാരാണ്? ക്ഷേത്രജ്ഞനെ കുറിച്ചും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ അതെന്താണെന്ന് അറിയാൻ കഴിവുള്ളവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് ഇവിടെ നിന്ന് അറിയേണ്ടത്? ഇതില് ഭൗതിക പ്രകൃതിയുടെ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ അറിയണം. കാരണം നമുക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? നമ്മുടെ എല്ലാ പ്രവർത്തികൾക്കും കാരണം എന്താണ്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോന്നിനും കാരണം അല്ലാതെ ജീവാത്മാവ് വിചാരിക്കുകയാണ് ഞാനാണ് ചെയ്യുന്നതെന്ന്. പക്ഷെ സത്യത്തില് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടേണ്ട പ്രക്രിയ നമുക്ക് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ശരീരത്തിനും അതിനെ അറിയുന്നവൻ, അത് ശരീരത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും അത് തമ്മിലുള്ള വ്യത്യാസവും എന്താണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കണം. പിന്നെ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ, ആ ത്രിഗുണങ്ങളുടെ സ്വാധീനം അതിനെ നമുക്ക് മനസ്സിലാക്കാം. അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ സാധിക്കുക? ഇത് അറിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലെ മെയിൻ ആയിട്ട് നമ്മളോട് എന്താ ലാസ്റ്റ് പറഞ്ഞു നിർത്തുന്നത്? ഇതില് നമുക്ക് എന്ത് മനസ്സിലാവണം? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മറികടക്കാനുള്ള പ്രക്രിയ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവണം. കാരണം നമുക്ക് മനസ്സിലായി ആ ത്രിഗുണങ്ങളുടെ സ്വാധീനമാണ് നമ്മളെ കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം ചെയ്യിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് മറികടക്കണം. അതിന് വേണ്ട പ്രക്രിയ എന്താണെന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക്, അത് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അടുത്ത അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 14ാമത്തെ അധ്യായം അതിൽ നിന്ന് എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് നമുക്ക് അടുത്ത അധ്യായത്തിൽ ഭഗവാൻ